மறுபடியும் எடுத்து கட்டலாம். നിന്നെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ജയിലൊരിക്കൽ കാണാൻ വന്നിരുന്നു നിന്നെ, പക്ഷേ കാണാൻ നിനക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞോണ്ട് അവരെന്നെ തിരിച്ചയച്ചു. എന്റെ ചേട്ടനെ കൊത്തി നുറുക്കിയ നിന്നെ കാണാനല്ലാതെ പിന്നെ ആരെ കാണാനടി ഞാൻ വരേണ്ടത്? അറിയൂടി നിനക്ക്, നീ കൊത്തി നുറുക്കിയ പുറക്കാടൻ സെബാസ്റ്റ്യൻ നാട്ടിൽ ഏട്ടൻ രാജാവായിരുന്നു, വീട്ടിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കുന്ന ദൈവവും. അതില്ലാതാക്കിയ നിനക്ക് ഒരു ജീവപര്യന്തം പോരല്ലൊടി മോളെ. എന്ത് ചെയ്താലും ശിക്ഷിക്കാൻ നീ ആരാടി? ഇനി നിന്നെ കൊണ്ടുവന്ന കാര്യം പറഞ്ഞേക്കാം, കൊല്ലാനാ? അതെങ്ങനെ വേണോ എന്ന് നിനക്ക് തീരുമാനിക്കാം. നീ വലിയ കൊലപാതകിയല്ലേ, പ്ലീസ് എന്നെ ഇവിടുന്ന് പോവാൻ സമ്മതിക്കണം. സമ്മതിച്ചു, നിനക്ക് പോകാൻ സമയമായി. വാ മൂടിക്കട്ടവളെ. ആരാ നിങ്ങള്? എന്നെ കൊല്ലാൻ കൊണ്ടുവന്നത് ആര്? കൊറേ ഗുണ്ടകള്. അവരിന്നലെ മുതൽ എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്ക. അവരിപ്പോ വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവരെയും കൂട്ടി ഇവിടെ നിൽക്കുന്ന അപകടമാ. എത്രയും പെട്ടെന്ന് പോവാം. പറ, എവിടെ നിങ്ങൾക്ക് പോണത്? ചിലവന്നൂര്. ചിലവന്നൂര് ഏത് വീട്? ആരൊക്കെയാണ് അവിടെ? ഒരു മൈഥിലി ടീച്ചറുണ്ട്, ഡാൻസ് ടീച്ചറാ. എന്നെ അവിടെ ഒന്ന് എത്തിക്കാൻ പറ്റും. വാമോനെ, ഇവിടെ വന്നിരിക്കും. അതെ, കാര്യം താമരയെ മുമ്പ് കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ ധാരണയായിട്ടുണ്ട്, അതൊക്കെ ശരിയാ. എന്നാലും ഒരു കപ്പ് ചായയുമായിട്ട് പെൺകുട്ടി വന്നിരുന്നെങ്കിൽ അത് കാണാനൊരു ചേലുണ്ടായിരുന്നേനെ, അല്ലേ ഡാശുനെ? അതിന്റെ ഒന്നും ആവശ്യമില്ല. കേട്ടോ ബലഭദ്രൻ സാറേ, ഞാൻ എന്റെ രണ്ടു മക്കളെയും അച്ചടക്കത്തോടെ തന്നെ വളർത്തിയിരിക്കുന്നത്. അത് നാട്ടിപ്പാട്ടാണ്. എവിടെയെങ്കിലും ഒരു കുരുത്തം കെട്ട കുട്ടിയുണ്ടായാൽ അവരോട് അവരുടെ അച്ഛനമ്മമാര് പറയുക, സരസ്വതി അമ്മയുടെ മക്കളെ നോക്കി പഠിക്കാനാണ്. ഞാനതൊരു അഭിമാനമായിട്ടാ കണക്ക് കൂട്ടുന്നത്. പിന്നെ മക്കള് കല്യാണം കഴിക്കുമ്പോ അവർക്ക് വരുന്ന പെൺകുട്ടികളെ കലാകാരികളാവണമെന്ന ഒറ്റ നിർബന്ധമല്ലാതെ അവരുടെ ജാതി ഏതാ, മതം ഏതാ, കാശുള്ളവരാണോ കാശില്ലാത്തവരാണോ എന്നുള്ള ഒരു കാര്യവും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. ഉള്ളത് പറയാലോ, ഇക്കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കലാമണ്ഡല സരസ്വതിയമ്മയ്ക്ക് മാത്രമേ പറ്റൂ. താമരമോളെ,
എന്റെ കുടുംബത്ത് കയറി വരാൻ എല്ലാ യോഗ്യതകളും ഉള്ള പെണ്ണ. അക്കാര്യത്തിൽ ബലഭദ്രൻ സാറിന് അഭിമാനിക്കാം. ആ ഈ ആലോചന ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഭാഗ്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ആ സരസ്വതി, എന്റെ മോൾ അഭിരാമി ഒന്ന് കാണണ്ടേ? ഇങ്ങനൊരു കാര്യം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്നിരിക്കേണ്ടവളാവൾ. പക്ഷേ അതിനുള്ള ഭാഗ്യം എന്റെ മോൾക്കില്ല. അഭിരാമിയെ കാണണം, അഭിരാമിയിൽ നിന്ന് സമ്മതം വാങ്ങിക്കണം. സാറ് വരൂ, ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിരാമി ഒന്ന് കാണണം. ആ ഗോമതി, ചായയും പലഹാരങ്ങളും ഒക്കെ എടുത്തു വെച്ചു, ഞങ്ങള് മോളെ ഒന്ന് കണ്ടിട്ട് വരാം. സരസ്വതി വാ. മോനെ നീയും വട, നിന്നെയല്ലേ അഭിരാമിക്ക് കണ്ടത്. വാ വാ മോനെ. പാടണം, അതൊക്കെ തനിക്ക് നിസ്സാരമായിട്ട് സാധിക്കും. ആ തല്ലിപ്പുള്ളി താമര ഒന്ന് നിസ്സാരമായിട്ട് പാടി അമ്മയെ വീഴ്ത്തിയതല്ലേ. പിന്നെയാണോ ഇത്ര നല്ല കുട്ടിയായി തനിക്ക് താൻ ആ കണ്ണടച്ച് രണ്ടുപേരൊന്ന് പാടിയേ. ഓ, അപ്പൊ അതാണ്, അന്താക്ഷരി കളിച്ചും പാട്ട് കേൾക്കാൻ പുറകെ വന്നും ഈ ചിറ്റി കളിച്ചോണ്ടിരുന്നത്. സമയാവട്ടെ, ഞാൻ പാടിക്കൊടുക്കാം. സത്യം, അമ്മയുടെ മുമ്പിൽ ആടാനും പാടാനൊക്കെ തനിക്കിഷ്ടമുണ്ടോ? പിന്നെ കലയെ ആസ്വദിക്കുന്നവരുടെ മുന്നില് ഒരു കലാപ്രകടനം നടത്താൻ ആർക്കാ താല്പര്യമില്ലാത്തത് എന്ന് പറഞ്ഞാ എന്നെ ഇഷ്ടമാണ് അല്ലടി കള്ളി. ദേ നോക്കി, ആവശ്യമില്ലാത്തതൊന്നും എന്നെ വിളിക്കണ്ട കേട്ടോ. എന്നാലും എന്നെ ഇഷ്ടമാണെന്ന് ഒന്ന് പറഞ്ഞാലെന്താ? അങ്ങനെ വെറുതെ പറയാനൊന്നും പറ്റില്ലല്ലോ. തന്നെ കുറിച്ച് മൊത്തത്തിലൊന്ന് ഞാൻ അന്വേഷിക്കട്ടെ. ഇപ്പോ ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ. ഇഷ്ടക്കുറവില്ല, പക്ഷേ എനിക്ക് പറ്റാത്തത് എന്തെങ്കിലും ഞാൻ കേട്ടാ ആ നിമിഷം ഇഷ്ടക്കേട് തുടങ്ങും. അയ്യോ, അങ്ങനെയൊന്നും കേൾക്കില്ല, ഞാൻ നല്ല ഡീസന്റ് അല്ലേ. ഉള്ള കാര്യം പറയാലോ, ഞാൻ ഹാപ്പിയാ. തന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്കുറപ്പായി. അപ്പോ ഞാൻ പോയിക്കോട്ടെ. അയ്യോ, ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയാ നമുക്ക് കുറച്ചേരം കൂടെ സംസാരിക്കാം. അതെ, പൊന്നു മോൻ, അതൊക്കെ ഓക്കെ ആയിരിക്കും. എനിക്കത് ശരിയാവില്ല. വഴിവക്കലിൽ നിൽക്കുന്നത് കണ്ടാലേ ചോദിക്കാനും പറയാനും ഒക്കെ ആളുകൾ ഒത്തിരി ഉണ്ട്. അപ്പോ ശരി. എന്താ? അല്ല പാട്ടേ, ഞാനേ ഇന്ന് മുതൽ കച്ചേരി നടത്താൻ പോവാ. അമ്മയും കൂട്ടി വന്നോ, കേൾപ്പിച്ചുതരാം. അഭിരാമിയും വൈകിയും പരസ്പരം കുഞ്ഞുങ്ങളെ മാറ്റിയെന്നറിഞ്ഞപ്പോ ഞാൻ അഭിരാമിയെ വിളിച്ച് സത്യം പറഞ്ഞിരുന്നു. അഭിയുടെ കൂടെ ഉള്ളത് തന്നെയാണ് അവളുടെ സ്വന്തം കുഞ്ഞെന്ന്. ഞാൻ എന്തായി കേൾക്കുന്നത്? അതെ സർ, വൈകിയുടെ കൂടെ വൈകിയുടെ കുഞ്ഞും അഭിരാമിയുടെ കൂടെ അഭിരാമിയുടെ കുഞ്ഞും തന്നെ ഉണ്ടായിരുന്നത്. അവരെ പരസ്പരം മാറ്റം പാടില്ലായിരുന്നു. അഭിരാമി നിങ്ങളോടൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടാവുമെന്നും നിങ്ങളത് തിരുത്തിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. ഇത്രയും വലിയ പരീക്ഷണം കാത്തി വച്ചിരുന്നോ ഞങ്ങൾക്കായി? ഞാനിതെങ്ങനെ വിശ്വസിക്കും? 18 വർഷമായി അപ്പോൾ അവിടെ കൂടെ ജീവിക്കുന്നത് അവളുടെ കുഞ്ഞല്ലേ? ഞാൻ പറഞ്ഞത് സത്യമാണ് സർ. ഒരു പക്ഷേ ഈ കാര്യം നിങ്ങളെയൊക്കെ അറിയിക്കുന്നതിന് മുമ്പായിരിക്കണം അഭിരാമിക്ക് ഇങ്ങനെ സംഭവിച്ചത്. എന്താ സർ? ലേഖ വൈകിയോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. കാര്യങ്ങളൊക്കെ അഭിരാമി പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു.
അവരുദ്ദേശിച്ചത് കുട്ടികളെ മാറ്റിയ കാര്യമായിരിക്കുമല്ലോ. അഭിരാമിയെ കാണാൻ ലേഖ വന്നിരുന്നു. അഭിരാമിയുടെ വീഴ്ചയോടുകൂടി മറവിലായി പോയ രഹസ്യം ആ നിമിഷമാണ് ഞാൻ അറിഞ്ഞത്. എന്റെ മോൾ അഭിരാമി വെറുതെ ഒരു അപകടത്തിലേക്ക് വണ്ടി ഓടിച്ചു കയറുകയായിരുന്നില്ല. സ്ഥിരത നഷ്ടപ്പെട്ട അവളുടെ മനസ്സ് അവളെ ഒരു അപകടത്തിലേക്ക് എത്തിച്ചതാണ്. അതേ വയ്യ, ആ അപകടത്തിന് തൊട്ടു മുൻപ് അവളെ കണ്ടത് ആ നേഴ്സ് ലേഖയാണ്. ലേഖ അവളോട് പറഞ്ഞ രഹസ്യമാണ് അവളെ ഭ്രാന്തി പിടിപ്പിച്ചത്. എന്ത് രഹസ്യം? ഹോസ്പിറ്റലിൽ വെച്ച് കുഞ്ഞുങ്ങളെ പരസ്പരം മാറ്റാൻ വൈകി ആവശ്യപ്പെട്ടു. രാജീവൻ അത് സമ്മതിച്ചു. പക്ഷേ അത് സമ്മതിക്കാത്ത ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ലേഖ. അവര് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പരസ്പരം മാറ്റിയിട്ടില്ല. തെറ്റുപറ്റിയത് നമുക്കെല്ലാവർക്കുമാണ്. വൈകിയുടെ കൂടെ ഉണ്ടായിരുന്നത് വൈകിയുടെ കുഞ്ഞു തന്നെയാണ്.